ഹായ് ഹലോ ഗുഡ് മോർണിംഗ്. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ബാസ്കിമോൻ വെളിയിലാണെങ്കിൽ അവനെ ഞാനൊന്ന് നോക്കൂട്ടോ പോയി. അങ്ങനെ നോക്കിയപ്പോൾ ഇപ്പം പിന്നെ നമ്മുടെ പുതിയ വീട്ടിലെ കുടുംബാംഗം കൂടിയുണ്ട്, നമ്മുടെ ബൊമ്മാസെ. അത് നിൽക്കണ ഹലോ ഗുഡ് മോർണിംഗ് ബൊമ്മാസെ ആയിരുന്നു. ഇപ്പം അവൻ എന്തൊക്കെയാ വർത്താനം പറയുന്നു. അപ്പോൾ പിന്നെ ആ സമയം ഞാൻ അവനെ പൊക്കിയേ. എന്നാൽ പിന്നെ എനിക്ക് കൂട്ടായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അടുക്കളയിൽ പണിയൊക്കെ എടുക്കുമ്പോൾ ഒരു പേപ്പറൊക്കെ കൊണ്ട് കൊടുത്താൽ ഞാനിവിടെ ഇവിടെ ഇരുത്തിയേക്കുവാണ് കേട്ടോ. ഇവന് അങ്ങനെ അത്ര അനുസരണമുള്ള കുട്ടിയൊന്നും അല്ലേ. അവന് സ്റ്റൂളിലെടുത്തിയപ്പോൾ അവന് കുറച്ചുകൂടി പൊക്കത്ത് കയറണമെന്ന്. അങ്ങനെ ഇവൻ്റെ പേർക്ക് സ്ലാബേലൊക്കെ പറന്ന് കയറാൻ നോക്കി. ഒരു തവണ പറന്നു. എന്നാൽ പിന്നെ അവനെ ഞാൻ എപ്പോഴും എടുത്തുന്നത് സിങ്കിൻ്റെ അടുത്താണ്. എന്നാൽ പിന്നെ സിങ്കിൻ്റെ അടുത്ത് എടുത്താൽ നോക്കിയപ്പോൾ അവൻ അതിലേക്ക് ഓടി കിടക്കുക. ഇവനിങ്ങനെ ഇണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ഭയങ്കരമായ കുരുത്തക്കേടുകൾ ഉണ്ടാക്കുന്നുണ്ട് ഇവൻ. ഇതുണ്ടോ, നമ്മുടെ നേരൊക്കെ വീഡിയോയിലേക്കൊക്കെ തിരിഞ്ഞു വന്നിട്ടുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടിക്ക്? ഇവൻ്റെ ചുണ്ടേ നമ്മൾ ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. അല്ല കൊല്ലാൻ കൊണ്ട് കൊടുത്ത കട്ടുമുള്ളു പോലെ നീണ്ടിട്ടില്ല. കാലിൽ ഇങ്ങനെ ഉണ്ടാകുന്ന മുള്ളു പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവാത്ത ഒരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കടയിൽ ആരോ കൊല്ലാൻ കൊണ്ട് കൊടുത്തതിന് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എല്ലാ കോഴികളുടെയും കൂടിയിട്ടുണ്ട്. ഇവൻ കൊത്താതിരിക്കാനാന്ന് തോന്നുന്നു ഇവൻ്റെ ചുണ്ട് ഇവിടെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, എനിക്കത് കണ്ടപ്പോൾ പാവം തോന്നി. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇവനെ എടുത്തത്. ഇവൻ്റെ നല്ല പ്രായത്തിൽ തന്നെ ഇവനെ കൊല്ലാൻ കൊണ്ട് കൊടുത്തു. ഇവൻ ജീവിച്ച് തീരാത്ത ഒരു കുഞ്ഞായിരുന്നു, ജീവിച്ച് തുടങ്ങിയിട്ടില്ലാത്തൊരു കുഞ്ഞാണ്. അപ്പോൾ പിന്നെ ഇവൻ അങ്ങ് ജീവിച്ചോട്ടെ നിർത്തി ഇവനെ നമ്മൾ പൊക്കിക്കൊണ്ട് വന്നാം. അല്ലേടാ ഇപ്പം മിണ്ടാനുമില്ലേ? വേറൊരു കോഴി. ഇവൻ വളർന്നാൽ ഇവനെ കാണാൻ നല്ല രസമാണ്. കാരണം ഇവൻ്റെ തൂവല കാണാൻ നല്ല രസമില്ലേ നോക്കിക്കേ. നല്ല റെഡും ബ്ലാക്കൊക്കെ ആയിട്ട് ഇവ വലിയ പൂവനായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇവൻ വലിയതാകുന്നതൊക്കെ കാണാം. അവന് സമ്മതിച്ചു.